ഇന്ന് ദോരിമാനല്ല ഓഗിയുടെ ഒരു എപ്പിസോഡാണ് ഞാൻ പറയുന്നത്. ഓഗിയുടെ മാജിക് പെൻ എന്നൊരു എപ്പിസോഡാണ് ദ മാജിക് പെൻ. അതിന്റെ മലയാളം എക്സ്പ്ലനേഷൻ പറയുന്നത് ഇപ്പൊ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം, ഷെയർ ചെയ്യണം നിങ്ങളുടെ ഫ്രണ്ട്സിന്. അപ്പോ വീഡിയോയിലേക്ക് പോകാം. ഇത് ആദ്യത്തെ എപ്പിസോഡല്ലേ ആദ്യമായാണ് ഓഗിയുടെ പറയുന്നത്. മാജിക് പെന്നിന്റെ എക്സ്പ്ലനേഷനിലേക്ക് പോകാം. തുടക്കത്തിൽ ഈ മറ്റേ ഇത് ഓരോ കാർട്ടൂണിൽ കാണിക്കൂലേ ഏതാണ് അത്, അതിൻ്റെ ആ പിക്ചർ കാണിച്ചിട്ട് ഓരോ ആരാ ചെയ്തതെന്ന് പറഞ്ഞ് കാണിക്കുക. എന്നിട്ട് നോക്കുമ്പോൾ ആകാശത്തിൽ ഒരു വിച്ച് പോയായിരുന്നു, ഒരു വിച്ച് പറന്നു പോയാണ് ആ ബ്രൂമിൽ. അപ്പോൾ അവിടെ മൊത്തം ക്ലൗഡ്സ് ഇങ്ങനെ എന്താണ് മൊത്തം മഴ പെയ്യൂല, അങ്ങനെ ബ്ലാക്ക് ക്ലൗഡ്സ് വരെയാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആ ബ്രൂം ഒരു എയ്റോപ്ലെയിൻ പോലെ ഇങ്ങനെ, എയ്റോപ്ലെയിനിൽ പറയില്ലേ എന്തെങ്കിലും മഴ ഇങ്ങനെ എന്തെങ്കിലും എമർജൻസി വരുമ്പോൾ സീറ്റ് ബെൽറ്റ്സ് ഇടുക. അപ്പോൾ അല്ല ബ്രൂമിൽ ഒരു ചെറിയ സ്ക്രീനിൽ പറയായിരുന്നു എമർജൻസി മഴ പെയ്യാണ്, അത് അങ്ങനെ ഡേഞ്ചറസ് ഇതിലൊത്ത് പോയാണ്. അപ്പോൾ ഈ സീറ്റ് ബെൽറ്റ് ഇടാൻ പറയായിരുന്നു. അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് പോയായിരുന്നു അതിൻ്റെ ഇതിലൊത്ത്. അപ്പോൾ ഇങ്ങനെ കുടുങ്ങിയാണ്. അപ്പോൾ ആ വിച്ചിൻ്റെ ബാഗിൽ ഒരു പെൻസിൽ ഇരിക്കുകയാണ്. ആ പെൻസില് താഴെ വീണ്. അപ്പോൾ താഴെ വീണ് ആ ഓഗിയുടെ വീട്ടിൽ റൂഫിൽ വീണ്. എന്നിട്ട് ആ മറ്റേ വെള്ളം മഴ പെയ്യുമ്പോൾ ആ മറ്റേ ഇതില്ലേ മുകളിൽ ഇത് അതിൽ കൂടെ താഴെ വീണ്. അപ്പോൾ ആ സമയമാകുമ്പോൾ മറ്റേ അതിൽ ഇപ്പോൾ കോക്രോച്ചസിൽ ദീദി ആ ദീദിയിൽ ആ മറ്റേ ഈ ക്യാരക്ടർ മോഷ്ടിക്കുകയാണ് ഈ ഓഗിയുടെ. ചെയ്തോണ്ടിരിക്കുമ്പോൾ ആ പെൻസിൽ ദീദിയുടെ പുറത്ത് വീണ്. എന്നിട്ട് പേടിച്ച് ഞാൻ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ. അപ്പോൾ ബാക്കി നോക്കുമ്പോൾ അത് പെൻസിലാണെന്ന് പിന്നെയാണ് അറിയണത്. അപ്പോൾ നോക്കുമ്പോൾ അത് കഴിച്ച് നോക്കിയായിരുന്നു. എന്നിട്ട് കടിക്കുമ്പോൾ അത് കഴിക്കാനും പറ്റുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ എന്നിട്ട് അതായിരുന്നു എന്നുവെച്ചാൽ കഴിക്കാൻ ആ രീതിക്ക് മൊത്തം കഴിപ്പാണല്ലോ. അപ്പോൾ അത് കഴിക്കാൻ പറ്റാത്തതായിരുന്നു. എരിഞ്ഞപ്പോൾ ഒരു എയറിൽ ഇങ്ങനെ ആകാശത്തിൽ ഇങ്ങനെ ഒരു വര വന്നാ എരിഞ്ഞ ആ നേരെ. അപ്പോൾ പിന്നെ അത് മോഷ്ടിക്കാൻ പോയപ്പോൾ പിന്നെയാണ് നോക്കുന്നത്. അപ്പോൾ ഒരു വലിയൊരു ലൈൻ ഉണ്ടാക്കി. അപ്പോൾ തൊത്ത് നോക്കിയപ്പോൾ അത് റിയൽ പോലെയാണ്, അത് റിയലായി വരച്ചപ്പോൾ അത് റിയലായി. എന്നിട്ട് ആ ഡിഡി അതിൽ കയറിയിട്ട് റിയലാണല്ലോ. എന്നിട്ട് കയറിയിട്ട് ഇറങ്ങിയിട്ട് കുറച്ച് എന്തൊക്കെയോ വരയ്ക്കുകയായിരുന്നു, ഓരോ വരച്ച് കുറച്ച് നോക്കിയായിരുന്നു. എന്നിട്ട് കൊള്ളാലോ അപ്പോൾ ആലോചിക്കാൻ എന്തോ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഒരു ഹോട്ട് ഡോഗ് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി. എന്നിട്ട് അത് കഴിച്ച് സോസേജ് എന്നിട്ട് കഴിച്ച്. എന്നിട്ട് വയറുന്നായിരുന്നു. എന്നിട്ട് അപ്പോഴാണ് മറ്റേ മാർക്കി വന്നിട്ട് ഒരു ഹാമർ ആ പെൻസിൽ കൊണ്ട് ഒരു പെട്ടെന്ന് വന്നിട്ട് ഒരു ഹാമർ ഉണ്ടാക്കിയിട്ട് മറ്റേ ദീദീനെ ഇടിച്ച്. എന്നിട്ട് ദീദി ചിരിച്ചോണ്ടിരിക്കുക. അപ്പോൾ ദീദി ആണെങ്കിൽ ഒരു ബോക്സിങ് ഗ്ലൗസ് ഉണ്ടാക്കിയിട്ട് ഇടിച്ചു. അപ്പോൾ അത് പോയി. എന്നിട്ട് ഒരു ആരും ഉണ്ടാക്കി അത് ഇട്ട് അങ്ങനെ ആക്രമിക്കുകയായിരുന്നു. ഓരോ സാധനം വെച്ചാൽ ആ സൗണ്ട് കേട്ട് ജോയി വീട്ടിൽ നിന്ന് പുറത്ത് വരുന്നു. ഓഗിയുടെ വീട്ടിൽ നിന്ന് മൊത്തം നശിപ്പിച്ചിരിക്കുകയാണ് അവിടെ മൊത്തം ഇത് വരച്ച് വരച്ച് ഓരോന്നും. അപ്പോൾ ഈ പെൻസിൽ എന്തപ്പോൾ ഭയങ്കര കൊല്ലാലോ എന്ന് പറഞ്ഞിട്ട് അവരുടെ രണ്ട് കയ്യിൽ നിന്ന് എടുത്തിട്ട് ഒരു കാര്യം ഉണ്ടാക്കാൻ ചിരിച്ചു വന്നത് ഈ വിലേ. എന്നിട്ട് അവരുടെ റൂമിൽ പോയി. എന്നുവെച്ചാൽ ഗില മറ്റേ ചെറിയ റൂമില അവർ ഒളിച്ച് താമസിക്കുന്ന അവരെ പോയിട്ട് വരുന്ന ഉണ്ടാക്കി ഒരു ഫൈറ്റ് തരുന്ന. അപ്പോൾ ഇത് കൊള്ളാന്ന് രണ്ടുപേരും പറഞ്ഞു ബാക്കിയെല്ലാവരും. അപ്പോൾ ഒരു തോക്ക് കൊടുത്ത് ആദ്യം. അപ്പോൾ അതിങ്ങനെ വന്നപ്പോൾ ആ ഫയർ ചെയ്യാൻ പറഞ്ഞ അവർ രണ്ടുപേരും. അപ്പോൾ ചെയ്തപ്പോൾ പെൻസിലിൻ്റെ ആ മറ്റ് വരകളും അതിനെ അറ്റാക്കിയിട്ട് വന്നിരുന്നത്. അപ്പം എന്നിട്ട് നിർത്താൻ പറഞ്ഞു. എന്നിട്ട് ഓഗിയാണെങ്കിൽ ഫോട്ടോസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ. എന്നിട്ട് ഒരു വെജിറ്റബിളും കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അപ്പോൾ മറ്റേ ഫൈറ്റന്ന് വെപ്പോ അങ്ങോട്ട് പറഞ്ഞു അതിനൊക്കെ അറ്റാക്കി. അപ്പോൾ ഓഗിയാണെങ്കിൽ സാധാരണ പോലെ ഹായ് എന്ന് പറഞ്ഞപ്പോൾ അറ്റാക്കി. എന്നിട്ട് ആ വെജിറ്റബിൾ എടുത്ത് തരുന്നു. അപ്പോൾ അത് ജീവനോട് ഉണ്ട്. അപ്പോൾ അത് പുറത്ത് ഫയർ എന്ന് പറഞ്ഞു. അപ്പോൾ ഫയർ ചെയ്യുമ്പോൾ വോൾസിലുള്ള
വരവരെയാണ് അവൻ. അപ്പൊ എല്ലാവരും അത് അവര് മൂന്ന് കോക്ക്രോച്ചസ് ഓഗിയുടെ ഫ്രിഡ്ജിനെയാണ് എപ്പോഴും ചെയ്യുന്നത്. അപ്പൊ അതുപോലെ അതിനെ ചെയ്തപ്പോ ഓഗിയുടെ ഡിസ്ട്രാക്ഷൻ ഉണ്ടായി. അപ്പൊ ഫ്രിഡ്ജിനെ നേരത്തെ പോവുകയായിരുന്നു. അപ്പൊ ഫ്രിഡ്ജ് തുറന്ന് എന്നിട്ട് ഒരു റൂമിൽ ഒളിച്ച് എന്നിട്ട് അത് വിധില്ലാന്ന് പറഞ്ഞ ആ മറ്റേ ചെറിയ ഫൈറ്റർ എവിടെ പോയെന്ന് നോക്കിയായിരുന്നു വില്ലൻ. അപ്പൊ ആ നോക്കിയപ്പോ ഓഗി നോക്കിയാണ് ആ മറ്റേ കണ്ണ് ആ മറ്റേ ഹോളിലോട്ട് നോക്കി ആ മറ്റേ ഡോറിന്റെ ഹോളില്. അപ്പൊ കോക്ക്രോച്ചസ് എനിക്ക് ഫുഡെല്ലാം എടുത്തുകൊണ്ട് പോയി. ഓഗി ആ ചെറിയ ഫൈറ്റർ കണ്ടു കണ്ടു അപ്പൊ ആ വില്ലൻ എന്നിട്ട് പറഞ്ഞ അറ്റാക്ക് ചെയ്യണം ആ ഹോളിൽ കൂടെ ആ വില്ല ആ മറ്റേ ഫൈറ്റർ അതിൽ കൂടെ ഒന്നും കാണാത്തന്ന് പോയി. അപ്പൊ ഓഗി ഹോ രക്ഷപ്പെത്തുന്ന് പറഞ്ഞു. അപ്പൊ ഒളിച്ച് ഒളിച്ച് പോന്നു കൈ ഒന്ന് ചെയ്തപ്പോ അത് ഗ്രാഫൈറ്റ് ആണല്ലോ പെൻസിൽ. അപ്പൊ അത് നോക്കിയപ്പോ പെൻസിൽ പോലെയാണല്ല. അപ്പൊ നോക്കി എന്നിട്ട് ആ മറ്റേ റബ്ബർ എടുത്തിട്ട് അത് മായച്ചപ്പോ ആ മായതുണ്ട്. അപ്പൊ അതിന്റെ അതിന്റെ നേരിടാനുള്ള വെപ്പം കിട്ടി. അപ്പൊ എന്നിട്ട് വെളിയിൽ ഇറങ്ങി എന്നിട്ട് ഒരു സാധനം മൂതി വെച്ച് ഒരു പില്ലോ പോലത്തെ ഒരു ബെഡ് പോലത്തെ എന്തോ കെട്ടിയിട്ടിട്ട് മൂതി എന്നിട്ട് എന്നിട്ട് ആ അറ്റാക്ക് ഇടപ്പോ ഒന്നും പറ്റില്ല ആ ബെഡിൽ വത്തി. എന്നിട്ട് ആ റബ്ബർ കൊണ്ടിട്ട് അപ്പൊ ദുഃഖിച്ച് എന്നിട്ട് ആ ഫൈറ്റർ എന്നിട്ട് മയച്ച് എന്നിട്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ് ആ കോക്ക്രോച്ചിന് പിടിക്കുക. അപ്പൊ അവര് സമാനാന്തര ടി വി ആണായിരുന്നു കഴിച്ചോണ്ട്. അപ്പൊ അവര് ഓഗി എത്തിട്ട് അവരെ അടിക്കാനുള്ള ആ മറ്റേ സാധനം എടുത്ത് എന്നിട്ട് വടി എന്നിട്ട് അതെടുത്ത് രണ്ടുപേരെ അടിച്ച മാർക്കിയും ദീദി എന്നിട്ട് ജോയി ഓര് രക്ഷപ്പെട്ടത്. അപ്പൊ കൊറേ അതുപോലത്തെ ഫൈറ്റേഴ്സ് ഉണ്ടാക്കിയാണ് സ്പീഡിൽ. അപ്പൊ അത് അറ്റാക്കാൻ പോകുന്ന അറ്റാക്ക് എന്നിട്ട് അതിൽ നിന്ന് എസ്കേപ്പ് ആയ ബെഡിൽ നിന്ന് എന്നിട്ട് ജോയി ഒരു ശക്തിശാലിയായിട്ടുള്ള സ്ട്രോങ് പേഴ്സൺ ഉണ്ടാക്കി. എന്നിട്ട് ഹോഗി അതിന് ആ പെൻസിൽ എടുത്ത് എന്നിട്ട് ആ അപ്പൊ ആണെങ്കിൽ ജോയ കയ്യില് കയറിയിട്ട് കടിച്ചിട്ട് വലിയൊരു ഒരു യുദ്ധം പോലെ എന്നിട്ട് ആ ജോയി ആ കയ്യില് കടിച്ചു. എന്നിട്ട് ആ മറ്റേ ആ മറ്റേ ജോയി ആണെങ്കിൽ പെൻസിൽ പിടിച്ചിരിക്കും എടുക്കാൻ നോക്കി രണ്ടുപേരെ അത്താക്കിയ പെൻസിലിന് വേണ്ടി. അപ്പൊ നോക്കിയപ്പോ ജോയിക്ക് ഒരു പെൻസിലിന്റെ പകുതി കിട്ടി ഓഗിക്കും പകുതി കിട്ടി. ഇപ്പൊ ഓഗി സോഫയിൽ വീണ് എന്നിട്ട് അവർക്ക് രണ്ടുപേർക്കും പെൻസിൽ ഉണ്ടെന്ന് പറഞ്ഞ് അത്താക്കിയ തുടങ്ങി. അപ്പൊ ഒരു വര ഉണ്ടാക്കി മിതല്ല റൂമില് ലിവിങ് റൂം. അപ്പൊ ആ ജോയി ഫിസിലെടുത്ത് ഫിസിൽ ഓടിയപ്പോ എല്ലാരെയും വരുത്തി ജോയി എല്ലാരും റെഡിയായി സെല്യൂട്ട് ആർമി പോലെ. എന്നിട്ട് ചിന്തിച്ചോണ്ടിരിക്കുന്ന ഒരു കിങ്ങിനെ ഉണ്ടാക്കി എന്നിട്ട് അതിന് വെപ്പൻസ് കൊടുത്ത് എന്നിട്ട് അതുപോലെ കുറെ പേര് ഉണ്ടാക്കി എന്നിട്ട് ഓരോ സ്ക്രിബിൾസ് ചെയ്ത് ഓരോന്നും ഉണ്ടാക്കി എന്നിട്ട് മറ്റേ ജോയി ആണെങ്കിൽ ഒരു ടാങ്ക് ഉണ്ടാക്കി മറ്റേ ദീദി ആണെങ്കിൽ ഒരു എന്താണ് ജെറ്റ് മറ്റേ മാർക്കിയാണെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡ്രാഗൺ ഉണ്ടാക്കി സ്കെച്ച് പോലെ. അപ്പൊ ജോയാണെങ്കിൽ കൊള്ളാലോ എന്ന് പറഞ്ഞു ഇതാരാ ചോദിക്കുക. മാർക്കിയാണെങ്കിൽ ആ മറ്റേ ഡ്രാഗൺ ആണെങ്കിൽ തീ വിട്ട് ജോലി ജോയ് മൊത്തം കരിഞ്ഞു പോയി. അപ്പൊ നോക്കുമ്പോ മറ്റേ വിച്ച് ആണെങ്കിൽ അവര് പോലീസുമാര് ഈ വിച്ചായിട്ട് പോലീസുമാര് ആ ഹെലികോപ്റ്ററിൽ വന്നിട്ട് പറഞ്ഞ നിങ്ങള് ഫൈൻ അടിക്കണ ഒരു റൂൾ ബ്രേക്ക് ചെയ്തിരുന്നു. വിച്ച് പറക്കുന്നിട്ട് അവർക്കൊരു പ്രശ്നമില്ല സാധാരണ പോലെ. അപ്പൊ ഫൈൻ അടിക്കാൻ പറഞ്ഞ എന്നിട്ട് പെൻ സൈൻ ചെയ്യാം ഫൈനിന് സൈൻ ചെയ്യാൻ പെൻസിൽ അപ്പൊ ഫൈൻ അടിക്കാൻ അങ്ങനെ തോന്നി. അപ്പൊ പെൻസിൽ നോക്കിയപ്പോ പെൻസിൽ കാണില്ല. അപ്പൊ അവരെ പെൻസിൽ കളഞ്ഞു എന്ന് പറഞ്ഞ സ്റ്റോമില് സ്റ്റോം ആ മറ്റേ ക്ലൗഡ്സില്. അപ്പൊ പോലീസുമാര് അവരെ തിരിഞ്ഞ നിന്നവരെ. അപ്പൊ നോക്കുമ്പോ അവിടെ ഒരു വാർ തുടങ്ങിയത് ഒരു മാർക്കൊരു ഇത് വലിയൊരു ഇത് ഒരു എന്താണ് ഒരു ഊടുന്ന ഒരു സാധനം ഊടി ട്രംപ്. അപ്പൊ എല്ലാവരും റെഡിയായി ഓഗി ആർമിയും കോക്ക്രോച്ചിന്റെ ആർമിയും. എന്നിട്ട് അപ്പൊ നോക്കുമ്പോ ഡ്രാഗൻ അവരുടെ ടീമിനെ ഒരു റോബോട്ടിന്റെ നേർക്ക് തീയിട്ട് എന്നിട്ട് ഓഗി ആണെങ്കിൽ ചെവിയിൽ അത് വെച്ച് പെൻസിൽ വെച്ചിട്ട് ഒരു കിരീടം വെച്ചിട്ട് സൂപ്പർമാൻ്റെ ആ കഴുത്തിൽ വെത്തുന്ന അതും വെച്ച് റെഡിയായിരിക്കുകയായിരുന്നു. എന്നിട്ട്
അവര് തുടങ്ങിയാണ്. അവര് കോക്രോച്ചസ് ജീപ്പിൽ കയറി അറ്റാക്ക് ചെയ്യാൻ, എല്ലാവരും അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി എല്ലാവരും. അപ്പൊ അങ്ങോട്ട് ഇങ്ങോട്ട് ഒരു കോക്രോച്ചസ് തുടങ്ങി. പക്ഷെ ഓഗി ഒരു സ്വാഡ് ഉണ്ടാക്കിയിട്ട് തുടങ്ങി, അവരും തുടങ്ങി. അപ്പൊ നോക്കുമ്പോ വിച്ചാണെങ്കിൽ ഈ യുദ്ധത്തിനിടയിൽ ആ വിച്ച് ഓഗിയുടെ വീടില് ഇങ്ങനെ ഈ സാധനം എന്താണ് ബെല്ലില് തുറയാണ്, ഇങ്ങനെ തുറക്കു തുറക്കു താമത്തെ നോക്കുന്നില്ല. ഡോറിന്റെ ആ ചെറിയ കണ്ണാടിയില്ലേ, ബെല്ലിൽ ആരാ വന്നെന്ന് അറിയാനെന്ന്, ആ ഡോറ് തുറക്കാതെ തന്നെ ആരാ വന്നെന്ന് അറിയാൻ ഇരിക്കുകയാണ്. ആരും കാണാൻ തുറന്നില്ല, അതുകൊണ്ട് ഉള്ളിലോത്ത് കയറി തലപ്പോത്തിയില്ല. അപ്പൊ നോക്ക് അകത്ത് കയറിയപ്പോ അവരെ കാണുകയാണ്. അപ്പൊ എന്നത്ത് ഒരു വിരല് രണ്ട് കൈകൾ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യില്ലേ, എന്താ സൗണ്ട് ഉണ്ടാക്കില്ലേ ഇങ്ങനെ, അതുപോലെ ഒന്ന് ചെയ്തപ്പോ അതെല്ലാം സ്റ്റോപ്പായി, എല്ലാം സ്റ്റോപ്പായി അവരെല്ലാവരും. പക്ഷെ എല്ലാം ആ മറ്റേ വരച്ച എല്ലാം ഒത്തി പിടിച്ച് സാധാരണ പോലെ വരച്ച പോലെ റൂഫിൽ മറ്റേ വോൾസിലും പിന്നെ തറയിലും അത് ഒത്തി പിടിച്ച്. പിന്നെ അപ്പൊ എല്ലാം റിയലായി എന്ന് വെച്ചാ നേരത്തെ പോലെ ജീവനില്ലാത്തതായി. അപ്പൊ അപ്പൊ ആ വിച്ച് വന്നിട്ട് എന്റെ പെൻസിൽ തിരിച്ചതാവെന്ന് പറഞ്ഞു. അപ്പൊ ഓഗി പറഞ്ഞ ആ കോക്രോച്ച് തന്നാ പറഞ്ഞു ഓഗി, എന്നിട്ട് അത് തിരിച്ചു കൊടുത്ത്. അപ്പൊ ഇത് എന്റെ പെൻസിലാണെന്ന് വിച്ച് പറഞ്ഞു. അപ്പൊ ആ ജോയി പെട്ടെന്ന് ഓടിയാണ്, എന്നിട്ട് ആ വിച്ച് പെട്ടെന്ന് വന്നിട്ട് ഒരു കയറെടുത്ത് വരച്ചിട്ട് അത് എടുത്ത് പിടിച്ച് ആ ജോയിനെ പിടിച്ച്, എന്നിട്ട് അത് തിരിച്ച് മായ്ച്ച്, എന്നിട്ട് അത് ആ മാജിക് കൊണ്ട് ആ പെൻസിലിന്റെ ബാക്കിയുള്ള പകുതി അതിൽ ഒത്തി പിടിച്ച്, എന്നിട്ട് പിന്നെ ഒരു കയറ് വരച്ചിട്ട് അവരെ കെട്ടിയിട്ട് ഓക്കെ താങ്ക് യു വന്നിട്ട് ബൈ ബൈ പറഞ്ഞു. അങ്ങനെ കൈ കൈ ഷേക്കാൻ കൊടുത്തോണ്ടിരുന്നപ്പോ തിളപ്പോത്തായി. അപ്പൊ പിന്നെ കഴിഞ്ഞോണ്ടിരിക്കയാണ് ഓക്കെ ആരെ വിച്ചാണെങ്കി ആ മറ്റേ ബ്രൂം വെച്ചിട്ട് തിരിച്ചു വീട്ടി പോയി, എന്നിട്ട് ടൈം വേസ്റ്റ് ആയെന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ പറഞ്ഞു വീട് മൊത്തം വേസ്റ്റ് എന്താണ് എല്ലാം ക്ലീൻ അൺക്ലീൻ ആയി എന്ന് വെച്ചാൽ എല്ലാം വെച്ചല്ലോ. അപ്പൊ പെൻസിലും പോയെന്ന് പറഞ്ഞു. അപ്പൊ ആ കോക്രോച്ച് ചിരിക്കാണ് എന്നെ വിടോന്ന്. അപ്പൊ ഓഗി ഭയങ്കര ഈവൽ ചിരിക്കണം. അപ്പൊ ഓഗി ആണെങ്കിൽ സോഫയിലെ ഇരുന്ന ടി വി കാണാനാണ്. അപ്പൊ അവരാണെങ്കിൽ എല്ലാം ക്ലീൻ ചെയ്യണ്ട റബ്ബർ കൊണ്ട്, എന്നിട്ട് സുഖമായിട്ട് ഓഗി ഇരിക്കുക. എന്നിട്ട് അവര് ബീസിനി വരുത്ത ഇത് ചെയ്തില്ലെങ്കിൽ അടിക്കും എന്ന് പറഞ്ഞ് സുഖമായിട്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആ എപ്പിസോഡ് കഴിഞ്ഞു. ഞാൻ ഇവിടെ വെച്ച് നിർത്തിയാണ്, അടുത്ത വീഡിയോയിൽ വേറൊരു എപ്പിസോഡ് പറയാം. അപ്പൊ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം, ഷെയർ ചെയ്യണം നിങ്ങളുടെ ഫ്രണ്ട്സിന്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.